വെൽക്കം ടു GKTechMalayalam. ഒരു അൺബോക്സിംഗ് കൂടിയാണ് ചാനൽ ബോട്ടിൻ്റെ എയർഡോപ്സ് 138 അൺബോക്സിങ് ഇൻസ്റ്റലിംഗ് മോശമാണ്. നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാണ് ബോട്ടിൻ്റെ എയർഡോപ്സ് 138 ഇതിൻ്റെ അൺബോക്സിംഗ് വീഡിയോ. Quality sound warranty card details try unboxing the charger on type C bottle Airdopes ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ബോട്ടിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ